കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സാലിം അലി. ഡോക്ടർ സലീം അലിയുടെ ആത്മകഥയുടെ പേരെന്ത്? The fall of a sparrow. കേരളത്തിലെ ഒരു പക്ഷി സങ്കേതത്തിന് സാലിം അലിയുടെ പേരാണുള്ളത്. ഏതാണ് ആ പക്ഷി സങ്കേതം? തട്ടേക്കാട് പക്ഷി സങ്കേതം. സാലിം അലി പക്ഷി സങ്കേതം മറ്റൊരു സംസ്ഥാനത്തും ഉണ്ട്. ഏതാണ് ആ സംസ്ഥാനം? ഗോവ. പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖയ്ക്ക് പറയുന്ന പേരെന്താണ്? ഓർണിത്തോളജി. പറക്കുന്ന സസ്തനി ഏതാണ്? ഞങ്ങളെന്നെ വവ്വാലുകൾ. മരപ്പണിക്കാരൻ പക്ഷി ഏതാണ്? അറിയില്ലേ എന്നെ മരംകുത്തി. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി? നമ്മുടെ കൂട്ടുകാരൻ ആർട്ടിക് ടേൺ. ഏറ്റവും വേഗത്തിലോടുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക പക്ഷി സങ്കേതമാണ് രാജസ്ഥാനിലെ ഭരത്പൂർ പക്ഷി സങ്കേതം. കേരളത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ഏതെല്ലാം? എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്, പാലക്കാട് ജില്ലയിലെ ചൂളന്നൂർ, വയനാട് ജില്ലയിലെ പക്ഷിപാതാളം, കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പക്ഷി സങ്കേതം, കോട്ടയം ജില്ലയിലെ കുമരകം പക്ഷി സങ്കേതം, കൊച്ചിയിലെ മംഗളവനം. വെരി ഗുഡ് കൂട്ടുകാരെ. കേരളത്തിലെ ആദ്യത്തെ മയിൽ സങ്കേതം ഏതാണ്? ചൂളന്നൂർ മയിൽ സങ്കേതം. ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. ചേരക്കോഴികൾ ധാരാളമായി കാണപ്പെടുന്ന സങ്കേതമാണ് കുമരകം. കുമരകം പക്ഷി സങ്കേതം സ്ഥാപിച്ചത് ജോർജ് ബേക്കർ എന്ന ഇംഗ്ലീഷുകാരനാണ്. 1987 ജൂലൈ 27 ഡോക്ടർ സലീം അലി അന്തരിച്ചു. കൂട്ടുകാരെ,